ഹലോ വിവേഴ്സ്, നമസ്തേ. വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ. എൻ്റെ പേര് ഗംഗ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഒരു കണ്ടിന്യൂഷൻ സിഗ്നൽ വരുമ്പോൾ ട്രേഡ് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന്. അതായത് ഇപ്പം ഒരു ഇന്നലത്തെ സിഗ്നൽ ഇന്ന്, അതായത് ഇപ്പം മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തത് ഒരു ഡൗൺ ട്രെൻഡിലാണെങ്കിൽ അത് പിറ്റേ ദിവസം ആ ഒരു ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് അതിനകത്ത് ട്രേഡ് എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എക്സാമ്പിൾ എടുത്തിരിക്കുന്ന നിഫ്റ്റിയാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, സ്ട്രാറ്റജി പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ലൈവ് പെർഫോമൻസ് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കുക 9061973737. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ വാട്സപ്പിന് ഡയറക്റ്റ് ലിങ്ക് ഇട്ടുണ്ട്. ക്ലിക്ക് ചെയ്താൽ ചാർട്ടിലോട്ട് വരാം, താഴെ ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പം ഡയറക്റ്റ് വരാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഡയറക്റ്റ് വരാമേ. അപ്പം നിഫ്റ്റിയിൽ നിങ്ങൾ നോക്കുമ്പോൾ അത് അറിയുന്നുണ്ട്, ഒരു സെല്ലിൻ്റെ കണ്ടിന്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡയറക്റ്റ് എൻട്രി എങ്ങനെ എടുക്കേണ്ടത് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതായത് നിഫ്റ്റി അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി, അതാണ് നമ്മൾ അണ്ടർലൈൻ അസെറ്റ്. അതിനെ ബേസ് ചെയ്താണ് ഓപ്ഷൻസ് ഒക്കെ പോകുന്നത്. അപ്പം നമ്മൾ മെയിൻ രാവിലെ ഫോക്കസ് ചെയ്യേണ്ടത് അണ്ടർലൈൻ അസെറ്റാണ്. കാരണം നമുക്ക് ഏത് ഡയറക്ഷനാണ് പോകണമെന്ന് അറിയാം. കോർ എടുക്കണോ, പുട്ട് എടുക്കണോ, അതോ ഏത് സ്ട്രൈക്ക് എടുക്കണോ എന്ന് നമ്മൾ അണ്ടർലൈൻ അസെറ്റിനെ നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിഫ്റ്റിയിൽ സെല്ല് വരികയെന്ന് വെച്ചാൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള ഇൻഡിക്കേഷനും, നിഫ്റ്റിയിൽ ബൈ വരികയെന്ന് വെച്ചാൽ കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള ഇൻഡിക്കേഷൻ. അപ്പം നമുക്ക് ആ അണ്ടർലൈൻ അസെറ്റ് നോക്കുമ്പോൾ അതിൻ്റെ എൻട്രി ലെവൽ കിട്ടും. നിഫ്റ്റിയിൽ ഈ ലെവലിലാണ്. അപ്പോൾ ഇത് നോക്കിയാൽ 20168 നമുക്ക് ഈ ഡേറ്റിന് ടൈമൊക്കെ ഉണ്ട്. അതാ 20168. അപ്പോൾ ആ ലെവൽ അവിടെ ഡിസ്പ്ലേ വന്ന് സോഫ്റ്റ് കാണിച്ചു തന്നു, ഈ ലെവലിലാണ് നിഫ്റ്റി സെല്ലിലോട്ട് വന്നത്. അപ്പോൾ ഈ ലെവൽ പിടിച്ച് അതിൻ്റെ ഓപ്ഷൻ പോകണം സിമ്പിളാണ്. ഈ ലെവലിൽ നിന്ന് നമുക്ക് ഇൻ ദ മണി എടുക്കാം, അറ്റ് ദ മണി എടുക്കാം, ഔട്ട് ഓഫ് ദ മണി എടുക്കാം. അതൊക്കെ നമ്മുടെ ക്യാപിറ്റൽ അനുസരിച്ച് എടുക്കാം. അപ്പം ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ലെവൽ കാണിച്ചു തന്നെ, അപ്പം നമുക്ക് വേണ്ടത് 20-300, 20-200 അല്ലെങ്കിൽ 20,000 ഓപ്ഷൻ ആണെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ സ്ട്രൈക്ക് ഓപ്പൺ, നമ്മുടെ ഓപ്ഷൻ ചെയ്യുമ്പോൾ ആ ഓപ്ഷൻ ചാർട്ട് ഓപ്പൺ ചെയ്യുക. അവിടെ നമുക്ക് ബൈ സിഗ്നൽ കൺഫേം ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാണ് നമ്മൾ നോർമൽ എൻട്രി. ഇനിയിപ്പോൾ ഇതൊരു കണ്ടിന്യൂഷൻ മാർക്കറ്റ്. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് വേർട്ടിക്കൽ ലൈൻ കണ്ടോ, ഡേ സെപ്പറേഷൻ ലൈൻ, അത് പ്രീവിയസ് ഡേയുടെ സെല്ലിൻ്റെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത്. ഈ ഒരു ഡൗൺ ട്രെൻഡിൻ്റെ കണ്ടിന്യൂഷൻ ആണെങ്കിൽ എപ്പോഴും നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഡൗൺ ട്രെൻഡ്, അത് മാർക്കറ്റ് അതിൻ്റെ സപ്പോർട്ടിനെ എപ്പോൾ ബ്രേക്ക് ചെയ്യുന്നോ ആ ടൈമിൽ ആ ലെവൽ പിടിച്ചുകൊണ്ട് അതിൻ്റെ ഓപ്ഷൻ പ്രീമിയം ബൈ ചെയ്യാം നമുക്ക്. ഈ ഒരു ബ്ലൂ സ്റ്റാർ കിടക്കുന്നുണ്ട്, അതാണ് സപ്പോർട്ട് ലെവൽ. മുകളിൽ ഒരു റെഡ് സ്റ്റാർ ഉണ്ട്, റെസിസ്റ്റ് ചെയ്യുന്ന ലെവലാണ്. അപ്പോൾ റെസിസ്റ്റൻസ് സപ്പോർട്ട്, അതായത് ഒരു അപ് ട്രെൻഡിൻ്റെ കണ്ടിന്യൂഷൻ ആണെങ്കിൽ നമ്മൾ എപ്പോഴും റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നത് നോക്കണം. ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ, ഞാൻ നിഫ്റ്റിയുടെ കാര്യം പറയുന്നത്, നിഫ്റ്റിയിൽ ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ നമ്മൾ അതിൻ്റെ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മൾ അതിൻ്റെ ഓപ്ഷനിൽ ചെല്ലുക. ആ ഓപ്ഷനിൽ എന്തായിരിക്കും, അതും അവിടെ ഒരു റെസിസ്റ്റർ, അതും ഓപ്ഷൻ പെയറാണെങ്കിൽ നമ്മൾ കോളും പൊട്ടിയെടുക്കുകയാണെങ്കിൽ എപ്പോഴും ബൈ അല്ലേ വരണുള്ളൂ. ബൈ എന്ന് വെച്ചാൽ മേലോട്ട് കയറുക. അപ്പോൾ അവിടെ എന്താണ്, അവിടെ എപ്പോഴും നമുക്ക് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നതെന്ന് നോക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ രാവിലെ നോക്കിയപ്പോഴത്തേക്കും ഉണ്ടാക്കാം ഇന്നലത്തെ ഒരു ട്രെൻഡിൻ്റെ കണ്ടിന്യൂഷൻ വന്ന് മാർക്കറ്റ് താഴെ വന്ന് ഓപ്പൺ ചെയ്ത് സപ്പോർട്ടിനെ എടുത്തില്ല. നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാർക്കറ്റ് റേറ്റ് അനുസരിച്ചിട്ട് പുട്ട് ഓപ്ഷൻ എടുത്തിടാം. പക്ഷേ പുട്ട് കയറണം എന്നുണ്ടെങ്കിൽ അണ്ടർലൈൻ അസെറ്റ് ബ്രേക്ക് വന്ന്, ബ്രേക്ക് ഔട്ട് വന്ന്, അതായത് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ അത് ഇറങ്ങത്തുള്ളൂ. അത് അതായത് പുട്ട് ഓപ്ഷൻ കയറുള്ളൂ. അപ്പോൾ നോക്കിയാൽ മാർക്കറ്റ് ആ ഡൗണിൽ വന്ന് വന്നിട്ട് ചെയ്ത് പിന്നെ കയറിപ്പോയി, സപ്പോർട്ട് എടുക്കാതെ കയറിപ്പോയിട്ട് നോക്കിയാൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ആ സപ്പോർട്ടിന് എടുത്ത ലെവൽ എന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് 20,000 അറൗണ്ട് ആയിരുന്നു ആ ബ്രേക്ക് ഔട്ട് വന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴാണ് ബ്രേക്ക് ഔട്ട് വരുന്നത്, ആ ലെവൽ വെച്ച് അതിൻ്റെ ഓപ്ഷനെ നമുക്ക് ബൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ 20,000 നമ്മൾ നോക്കുമ്പോൾ സപ്പോർട്ടിന് എടുത്തത്, നിഫ്റ്റി സപ്പോർട്ട് എടുത്തത് ഇപ്പോൾ 20,000 അറൗണ്ട് ആണ്. അപ്പോൾ നേരെ ഇപ്പോൾ ഇന്ത മണി ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ 20, 100, 200, 300 ആ ലെവലുള്ള ഓപ്ഷൻ നമുക്ക് എടുക്കാം. അപ്പോൾ അവിടെ ഇതുപോലെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കയറുന്നുണ്ടാവും. അപ്പോൾ ആ ബ്രേക്ക് ചെയ്ത ലെവൽ വെച്ചാണ് നമ്മൾ അതിനെ ബൈ ചെയ്യേണ്ടത്. പിന്നെ ഒരു ബൈ സിഗ്നൽ വരേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങനെ കണ്ടിന്യൂഷൻ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന പ്രീമിയത്തിലും ഇതുപോലെ കണ്ടിന്യൂഷൻ, ബൈൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് സിഗ്നൽ വേണ്ടി ഒരിക്കലും അങ്ങനെ വെയിറ്റ് ചെയ്യല്. നമ്മൾ കണ്ടിന്യൂഷൻ മാർക്കറ്റിൽ എപ്പോഴും ഈ ഒരു സ്ട്രാറ്റജിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ആ ടൈമിൽ 20-300 എടുത്തെന്ന് വിചാരിക്കും. ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് പ്രീമിയം ചാർട്ടാണ്. അവിടെ നോക്കിയാൽ അവിടെയും കണ്ടോ ആ ഒരു അഞ്ചാമത്തെ ക്യാൻഡിൽ കണ്ടോ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കയറി. അപ്പോൾ ഈ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഇപ്പോൾ ഇത് ഫോർ എക്സാമ്പിൾ എനിക്ക് കിട്ടിയത് 283 ലെവലാണെന്ന് വിചാരിക്കുക. 83 ഞാൻ ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രീമിയം കയറിപ്പോയിരിക്കുന്ന വെച്ചാൽ 424 വരെ കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യില്ല. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ലെവലിൽ നിന്ന് ഒരു 15-20 പോയിൻറ്സ് എടുത്തിട്ട് എക്സിറ്റ് കൊടുത്തേക്കുക. കാരണം ഒരു നമ്മൾ ഡയറക്റ്റ് എൻട്രി അല്ല ചെയ്യുന്നത്, ഒരു കണ്ടിന്യൂഷൻ മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്കൗട്ട് വരുന്ന ടൈമിൽ ഈ ഒരു പോയിന്റ് എടുത്തിട്ട് എക്സിറ്റ് കൊടുത്തേക്കുക. ഡയറക്റ്റ് എൻട്രി ആണെങ്കിൽ സോഫ്റ്റ് നമുക്ക് ടാർഗറ്റ് തരുന്നുണ്ട്, ആ ടാർഗറ്റ് നിങ്ങൾക്ക് എൻട്രി ചെയ്യാവുന്നതാണ്, എക്സിറ്റ് എൻട്രി ചെയ്ത് എക്സിറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പം എനിക്ക് ഇതെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ലേൺ ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ വരുന്ന ആൾക്കാർക്കാണ് ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമ്മളിത് പറഞ്ഞു കൊടുത്ത ശേഷം അവർക്ക് മനസ്സിലാവും, മിക്ക ആൾക്കാർക്കും അത് മനസ്സിലാവുന്നതാണ്. പിന്നെ ഒരു ഇൻസ്റ്റാളേഷൻ ഒരു 2-3 ഡേയ്സ് നമ്മൾ ഇതിനകത്ത് ലൈവ് മാർക്കറ്റിൽ ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് നമ്മൾ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഡയറക്റ്റ് എൻട്രി ആണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, നേരെ നമ്മൾ അതിൻ്റെ ഓപ്ഷൻ എടുക്കുക, അവിടെ സീക്കിലുണ്ടാവും, എൻട്രി കൊടുക്കുക. കണ്ടിന്യൂസ് മാർക്കറ്റിലും വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതുപോലെ ബ്രേക്ക്ഔട്ട് സ്റ്റാറ്റജിൽ എൻട്രി ചെയ്യുക. കാരണം ബ്രേക്ക്ഔട്ട് വന്നാലും നമ്മൾ എടുക്കുന്ന ഇപ്പോൾ ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ പുട്ട് ഓപ്ഷൻ കയറത്തുള്ളൂ, അതുപോലെ അപ് ട്രെൻഡ് കണ്ടിന്യൂസ് ആണെങ്കിൽ കോൾ ഓപ്ഷൻ കയറണമെങ്കിൽ ഈ ഒരു സ്റ്റാറ്റജിയിൽ അത് കയറത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ നിഫ്റ്റി അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുക, കണ്ടിന്യൂസ് ആണെങ്കിൽ അതിൻ്റെ ബ്രേക്ക്ഔട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ബ്രേക്ക്ഔട്ട് വന്നതിന് നേരെ അതിൻ്റെ ഓപ്ഷൻ എടുക്കുക, ഓപ്ഷനകത്തും അവിടെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഇടണം, നേരെ പ്രീമിയത്തിൽ ബൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലൈവായിട്ട് പെർഫോമൻസ് കാണുന്ന ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്പർ താഴെ ഡിസ്പ്ലേ ആണ്, ഓഫീസിൽ വരണമെങ്കിൽ വരാം. എൻ്റെ പേര് ഗംഗ എന്നാണ്. താഴത്തെ നമ്പർ വിളിക്കുകയാണെങ്കിൽ ഓഫീസിൻ്റെ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈൻ തന്നെ നമ്മളെ പറഞ്ഞുതരും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.